ഗൈസ് രാവിലെ തുടങ്ങി അൺസഹിക്കബിൾ വെറുപ്പിക്കലാണ്. ഞാൻ നടക്കണ അവിടെ നമ്മളെ ഫോറൻസിക് കണ്ട് കുത്തിരിക്കുകയാണ്. ഐ മീൻ നമ്മളെ ടൊവിനോന്റെ സിനിമ ഞാനും മേടി. പക്ഷെ പുള്ളി ലുലു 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 എനിക്കാണ് ഇന്ന് നല്ല മഴ കണ്ടൊന്ന് കടന്നുറങ്ങിയാലോ എന്ന് ആലോചിക്കുന്നു. പോണ്ടെ പോന്നെ ഗൈസ്, എന്റെ 30,000 രൂപ ആണ്. നമുക്ക് വേറെ ഗൈസ് എനിക്ക് പടം കാണുവാണ്. ഞാൻ കണ്ട പടമാണ്, പക്ഷെ ഈ ഹോം തിയേറ്റർ സിസ്റ്റത്തിൽ ഇങ്ങനെ കാണുന്ന ഒരു പ്രത്യേക രസം. നല്ല രസത്തിലാണ് ആ സിനിമ ഷൂട്ട് ചെയ്തത്. എല്ലാവരും ക്വാളിറ്റി ഉണ്ട് സൗണ്ടിനൊക്കെ. ഓക്കെ, അപ്പൊ കണ്ടിട്ട് പോയാ പോരെ. എന്റെ പൊന്നെ രാവിലെ എന്നെ എണീക്ക് എന്നെ വിളിച്ചുണർത്തണ കലുലു പോണ്ടാറുണ്ട്. എനിവേ ഇന്നത്തോടു കൂടിയാ നിർത്തിക്കോണേ, ഇന്ന് പോവാ ഗൈസ്, ലെറ്റ്സ് ഗോ. നമ്മളെ കാറ് നമ്മളെ ഓരോ കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട് ഡ്യൂട്ടി ഇതാക്കണത്, അൺകവർ ഒക്കെ ചെയ്തിരുന്നു. സോ ഇവിടെ ആയത് നമ്മളെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഇതൊക്കെ പോയിട്ടുണ്ട്. എല്ലാം പക്ക കൂളാണോ? ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നമ്മളെ വണ്ടി പോകാം. അതല്ല, ഇതിനുള്ളിൽ നമ്മൾ എന്താ പറയാ, നല്ല രീതിയിലുള്ള സ്മെല്ല് വന്നില്ല. അവര് എന്താ പറയാ, പേപ്പർ എന്തൊരു പ്യൂരിഫിക്കേഷൻ ചെയ്തിരുന്നു. ഓക്കെ, വെറുപ്പിക്കലിന് കയ്യും കാലും വെച്ച് സാധനം ആക്കണ കഴിച്ച് നിക്കണ ലോക്കൊക്കെ ഓൺ ആക്കി കൊടുത്തു. തുറന്നോ തുറന്നോ തുറന്നോ. എന്തല്ലേ എന്റെ പൊന്നോ, എന്തൊക്കെ കളിച്ചു കൂട്ടിയാരപ്പൊന്ന് ലുലു പോകാണ്ടിട്ട് അല്ലെങ്കിൽ പറയുമ്പോ ശ്രദ്ധിക്കണേരുന്നു. ഇപ്പൊ നമ്മൾ ലുലു മാളിലേക്കാണ് പോകുന്നത്. സോ ആ ലുലു മാളിൽ ഒരുപാട് ആളുണ്ടെങ്കിൽ കയറൂല. നമ്പർ ഈ കണ്ടീഷൻസ് വെച്ചാൽ ഞാൻ കൊണ്ടുപോകുള്ളൂ. ഒരുപാട് ആളുണ്ടെങ്കിൽ കയറൂല. എനിക്ക് 30,000 രൂപ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കാരെ 30,000 രൂപക്ക് സാധനം വാങ്ങി കൊടുത്തു. ഇന്നലെ ഇവളാണ് ജയിച്ചത്, ഇവള് സാധനം അക്സെപ്റ്റ് ചെയ്തു. ഓക്കെ, ഇന്ന് വാങ്ങിക്കും, എന്ത് വേണേ വാങ്ങിക്കും. ഓക്കെ, അപ്പൊ നമ്പർ 1, ഒരുപാട് ആളുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ലുലുവിൽ പോകൂല, അവിടം വരെ പോയി തിരിച്ചു വരും. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ, അതാണ് എന്റെ നമ്പർ 1 കണ്ടീഷൻ. ബാക്കിയൊക്കെ ഞാൻ അടുത്തിട്ട് പറയാ, എന്താ സംഭവം അറിയില്ല. ഞാൻ എന്തൊക്കെ മേടിക്കും ഇങ്ങനെ വിചാരിക്കുന്നു. നിങ്ങളെ ആവശ്യമില്ലാത്ത ഒന്നും വേണം, ആവശ്യമില്ലാതെ ഞാൻ ഒന്നും മേടിക്കില്ല. എനിക്ക് എന്താണ് ആവശ്യം അതിലുള്ള മാത്രം വാങ്ങിയാ മതി. ഓക്കെ, അതെ, എനിക്ക് ആവശ്യമെല്ലാം എനിക്ക് ആവശ്യമുണ്ട്, ആവശ്യമില്ലാത്തതും എനിക്ക് ആവശ്യമുണ്ട്. ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, പക്ഷെ നമ്മള് എത്ര തിക്കുന്നൊരു ബ്ലോക്ക് ആണ്. റോട്ടിനെ തുടങ്ങും എനിക്ക് തോന്നുന്നു, അത്യാവശ്യം കാറും സെക്യൂർഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ബസ്സൊന്നും കയറി പാരു ലുലുക്കൊന്നും വരരുത്. അത്ര ഉള്ളു, എന്തെങ്കിലും വണ്ടിയോ ബൈക്കോ ഒക്കെ ഉണ്ടെങ്കിൽ വന്നാ മതി. ഫസ്റ്റ് ടൈം ഞങ്ങളെ ലുലു കാണുന്നത്. ആദ്യമായിട്ട് ആൾക്കാർ പറഞ്ഞു ലുലു കാണണേ. പിന്നെ കഷ്ടകാലം ആരുമില്ല സംഭവം, അത്യാവശ്യത്തിന് അത്യാവശ്യത്തിന് പുറത്താകാം കുറച്ച് ആൾക്കാരുണ്ട്. വേണ്ട, അപ്പൊ തിരിച്ചു പോവാഞ്ഞോളെ. വേണ്ടോ? എന്ത് കഷ്ടാണ് ഒരു കോപ്പ് ഏർപ്പാടാ. ഞാൻ ഭയങ്കര സന്തോഷം. ഞാൻ അവിടെ ഇവിടെ ഇത്രേ പ്രാർത്ഥിക്കുന്ന ആരുണ്ടാവരുത്. പാർക്കിംഗിൽ കയറി മൊത്തം ഇരുട്ടായി കിടക്കണം. സോ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടാണ് പറഞ്ഞത്. നമ്മള് ലുലുവിൽ എത്തിയിട്ടുണ്ട്, ഇനി പോയി നോക്കട്ടെ. ഉള്ളില് ഫുള്ള് ആൾക്കാരൊക്കെ ആണെങ്കിൽ ഞാൻ പോവില്ല, ഞാൻ കയറൂല ഉറപ്പാ. നീ കേറു കേറൂല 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 എനിക്ക് പേടിയാ. ഡ്യൂട്ടി താക്കണ പോകുന്നുണ്ട്. താക്കണ എവിടാണ് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തത്? ഞാൻ ഇവിടെ നിക്കണം, അതുപോലെ തന്നെ ഡ്യൂട്ടി അവിടെ നിക്കണം. പിന്നെ താക്കണ അവിടെ അവിടെ അങ്ങനെ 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 പോവും. ഇത് പൊളിയാണ് കേട്ടോ, ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ പോണം. അവിടെ താക്കണ സംഭവം കഴുകണം, കാല് കഴുകാനുള്ള സംഭവം ഉണ്ട് കേട്ടോ. അതായത് അവിടെ കാല് കഴുകാനുള്ള സംഭവം ഉണ്ട്, ആ കഴുകിയിട്ടാണ് നമ്മളിങ്ങനെ വരുന്നത്. ഓക്കെ, എന്നിട്ട് ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാൻ തോന്നുന്നു. നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. നമ്മൾ ലുലുവിൽ എത്തിയിട്ടുണ്ട്, നമ്മളെ ഡ്യൂട്ടി ഇവിടെ ആകാംക്ഷയോടെ കൂടി നിൽക്കുകയാണ്. എന്താണ് വാങ്ങുക, എന്താണ്, ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം, അതായത് നമ്മളെ ഹൈലൈറ്റ് കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ പോയുള്ള ആൾക്കാരെ ഇപ്പം ലുലുവിൽ കറണ്ടി ഉള്ളൂ അല്ലേ. നമ്മളെ സംഭവം എക്സ്കലേറ്റർ ഒക്കെ താ. എനിക്ക് ആദ്യം തന്നെ ഒന്ന് ബാത്റൂമിൽ പോകണം ഗൈസ്. ഇവിടെ വരെ സോഷ്യൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ കണ്ടില്ലേ, ഓരോരോ ടിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓ ബായ്. അപ്പൊ നമ്മളെ ഹൈപ്പർ മാർക്കറ്റിന്റെ മുമ്പിലാണ്, നോക്കിയ ഫുൾ ആളാണെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ നല്ല കുറവുണ്ട്. ഇങ്ങനെ അല്ലണ്ട, ഇത് നമ്മളുടെ ലുലു അല്ല, ഇത് നമ്മളുടെ ലുലു അല്ലല്ലോ. ഞാള് ഇന്റെ മുകളിലൊക്കെ ഇവിടെ ആൾക്കാർ ഒഴിഞ്ഞു കിടക്കുന്നത് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ലുലു എങ്ങനെ കാണുന്നത്. ഇൻസൈൻ ബ്രോ, ഇൻസൈൻ അടിപൊളി ഗൈസ്. നമ്മളെ ഡ്യൂട്ടി താക്കണ അവിടെ ആണ് നിക്കണത്. ഞാൻ അവിടെ, ഞങ്ങൾ രണ്ടാൾ ഒരു സ്ഥലത്തുനിന്ന് ആളാണ്. അതെ, സെക്യൂരിറ്റി പറഞ്ഞ ഇങ്ങനെ നിക്കാണ്, സോഷ്യൽ ഡിസ്റ്റൻസ്. ഓ മൈ ഗോഡ്, തെറ്റ് ശരി തെറ്റ് ശരി. ഇതെന്താ പൂജ പെട്ട, പൂജ പെട്ടെന്ന് വരണ്ടേ ഗൈസ്. എന്താണ് വാങ്ങണ്ടേ പറയ്, എന്താണൊക്കെ വേണ്ടേ, എന്താണ് വാങ്ങണ്ടേ? ഇപ്പൊ ലുലു എത്തി, എന്താ വാങ്ങണ്ടേന്ന് പറയും. ഇവിടുന്ന് പ്ലാൻ ചെയ്തിട്ട് പോയാതി.
സെക്ഷനിലേക്ക്. ഏത് സെക്ഷൻ? ഇലക്ട്രോണിക് സെക്ഷനോ? എന്താ ഫോണാണോ ടാബ്ലറ്റ് ആണോ എന്താണ്? എന്താണ് പിന്നെ എന്താണെന്ന് പറയും? എത്തിട്ടല്ല, ഇല്ല ഇവിടുന്ന് ഇവിടുന്ന് പറഞ്ഞിട്ട് പോയാലേ പറയണോ? ഇല്ലാ മോളെ എന്തോ ഒപ്പിച്ചെച്ചിട്ട് കൈസ് പോളെ ഇവിടെ നടത്താൻ കണ്ടില്ലേ. ഡ്യൂഡി നമ്മളെ ലുലു കണക്റ്റിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഓക്കെ, ലുലു കണക്റ്റിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ എന്തോ ഇലക്ട്രോണിക്സോ കാര്യങ്ങളോ എന്തോ വാങ്ങാണ്ടെന്നാ തോന്നുന്നത്. നമുക്ക് ഏതായാലും പോയി നോക്കാം. ഗൈസ് എത്തി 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 നമ്മളെ ഡ്യൂഡി ഇതാക്കണ ഇവിടെയാണ് എത്തിയത്. ഇതിന്റെ ഏതോ ഒന്ന് വാങ്ങാനാണ് പ്ലാൻ. ഞങ്ങൾ കുറെ ഒന്നും റെക്കോർഡ് ചെയ്യുന്നില്ല, വേണ്ടത് മാത്രമാണ് റെക്കോർഡ് ചെയ്യുന്നത്. അങ്ങനെ എന്താ വേണ്ടത്? അതാണോ? എന്ത് എന്താണ് ഓവൻ എന്ന് പറഞ്ഞാല്? ഈസ് ആണല്ലേ. ഇത് ഏതാ വേണ്ടി? ഇതിനൊക്കെ നല്ല വില ഉണ്ടാവും. ഇതൊക്കെ വേണം. ഇത് വാങ്ങിക്കോളെ. ചപ്പാത്തി ചപ്പാത്തി ഉണ്ടോ? വാങ്ങിക്കോ. എനിക്ക് ചപ്പാത്തി ഉണ്ടാടോ. എന്നാ ഇത് വാങ്ങിക്കോ, ബ്രെഡിന്റെ വാങ്ങിക്കോ, വേറെന്തെങ്കിലും വാങ്ങിക്കോളെ. നോക്ക് നോക്ക്, ഇന്നലെ ഏറ്റവും നല്ലതൊന്ന് വാങ്ങിക്കോട്ടോ. അപ്പൊ ഡ്യൂഡി ഇതാണ് എടുത്തത്. നോക്കി, ഇതെന്താ ലിവർപൂൾ അല്ലേ? ഏതാണ് വിലർപൂൾ? എന്താണ് കമ്പനിന്റെ പേര്? വിലർപൂൾ എന്താ കമ്പനിന്റെ ആണ്. ഞങ്ങൾ എൽ ജി നോക്കിയിരുന്നു, പക്ഷേ എൽ ജി എന്താ പറയാ, അവരിത് ഓട്ടോമാറ്റിക് സിസ്റ്റം ഇല്ലായിരുന്നു. ഇതൊക്കെ ഓട്ടോമാറ്റിക് അല്ലേ? എല്ലാം ഓട്ടോമാറ്റിക് ആണ്. അതിന്റെ ഓപ്ഷൻ മാത്രം ഏകദേശം എത്ര ഉണ്ട്? 17. ഇതിൽ 17ാ? ഇത് 14. ഓക്കെ, 15,000 രൂപ എന്നാണ്. സോ അതിന് ഞങ്ങൾക്ക് 15,000 രൂപയുടെ ഉള്ളു സ്പെൻഡ് ചെയ്യാൻ. 15 രൂപ ഇവിടെ സ്പെൻഡ് ചെയ്ത് 15. ഇതൊക്കെ എടുക്ക, വില കൂടി എടുത്തു. ഇതിന് വില കുറവാണ്. ഇതൊക്കെ 7,000 സംതിങ് റുപ്പീസ് ഉള്ളു. അതുപോലെ തന്നെ ഓക്കെ, നമുക്ക് ഗ്രില്ല് ചെയ്യണം അല്ലെ? ഗ്രില്ല് ചെയ്യുമ്പോൾ കുറച്ചുകൂടി പൊളി സാധനം നമുക്ക് ഇത് തന്നെയാണ് തോന്നുന്നു. അപ്പൊ ഇത് തന്നെയാണ് എടുത്ത്. എൽ ജിന്റെ നോക്കണം, എൽ ജിന്റെ വേണ്ടല്ലോ. ഡ്യൂഡി അല്ല പിടിക്കണേ, ഡ്യൂഡി ഇതാക്കണ ഈ സംഭവങ്ങൾക്ക് വെറ്റി കൊണ്ടുവരും. ഡ്യൂഡി അങ്ങനെ ഒഫീഷ്യലി അവളുടെ 15,000 രൂപയുടെ സാധനം വാങ്ങിയിട്ടുണ്ട്. ഇനി 15 രൂപ അതടി വാങ്ങണം. ഓക്കെ, എന്തൊക്കെ സാധനം നമ്മൾ നോക്കാം, ഇല്ലെങ്കിൽ 15 രൂപ സേവ് ചെയ്തിട്ട് പിന്നെ എപ്പോഴെങ്കിലും വാങ്ങാം. പിന്നെ എപ്പോഴെങ്കിലും ഒക്കെ വാങ്ങാം. ഇതിപ്പോ സാധനങ്ങളൊക്കെ വാങ്ങി പുറത്തു ഞാൻ ഇപ്പൊ പാർക്കിങ്ങിലാണ് ഉള്ളത്. വൺ ദുരന്തമായിരുന്നു, കാരണം എന്റെ കാർഡ്, എന്റെ ഡെബിറ്റ് കാർഡ് ബ്ലോക്ക് ആയിരുന്നു. ഞാൻ അത് മറന്നുപോയി. ഡെബിറ്റ് കാർഡ് എന്താ പറയുക, ഓൺലൈൻ ട്രാൻസാക്ഷൻ മൊത്തം ബ്ലോക്ക് ആയിരുന്നു. കാരണം എന്റെ ഏതൊരു വീഡിയോ ഡെബിറ്റ് കാർഡ് ഉണ്ടപ്പോൾ കുറെ ആൾക്കാർ അതിൽ പോയി അടിച്ചൊക്കെ നോക്കി, ഓൺലൈൻ മൊത്തം അങ്ങോട്ട് ബ്ലോക്ക് ആയിപ്പോയി. ട്രാപ്പ് ആയി. ഞാൻ സാധനമൊക്കെ വാങ്ങി, ഞാൻ വലിയ കാര്യം കാർഡ് കൊടുത്ത് അവിടെ സ്വൈപ്പ് ചെയ്തിട്ട് വരുന്നു, ഡിക്ലൈൻ. എന്ത് സംഭവിച്ചതായിപ്പോ? പിന്നെ സ്വൈപ്പ് ചെയ്ത് പിന്നെ വരുന്നില്ല, പിന്നെ സ്വൈപ്പ് ചെയ്ത് പിന്നെ വരുന്നില്ല. അങ്ങനെ ഞാൻ UPI ട്രാൻസാക്ഷൻ നോക്കി, എന്റെ എന്റെ എന്റയർ ബാങ്ക് ഓൺലൈൻ സിസ്റ്റം. അതുകൊണ്ട് ഐ കൻ സേവ് സം റുപ്പീസ് ഗൈസ്. അതുകൊണ്ട് എനിക്ക് ATM പോയപ്പോ 20,000 രൂപ കിട്ടുള്ളൂ. ആ ഒരു പൈസക്ക് മാത്രമാണ് ഗൈസ് ഇന്ന് സാധനം വാങ്ങി. ഇന്നലെ കാരണം ഒരു ദിവസം ആയിട്ട് 20 രൂപ കിട്ടുള്ളൂ. പിന്നെ ഓൺലൈൻ പേയ്മെന്റ് ബ്ലോക്ക് ആയി. ഞാൻ ബ്ലോക്ക് ആക്കിയല്ല, സത്യം പറയണേ, ഞാൻ ബ്ലോക്ക് ആക്കിയൊന്നല്ല കുഞ്ഞാളെ, സത്യം പറയണ ബ്ലോക്ക് ആയി പോയതാണ്. ഇതിപ്പോ നമ്മള് വീട്ടിലേ പോയി കൊണ്ട് നിൽക്കാണ്. അവിടെ 500 രൂപക്ക് വേണ്ടിട്ടാണ് ഒരു സാധനം വെക്കേണ്ടതെന്ന് കേസ്. കാരണം എന്റെ UPI ഇല്ല. അതുപോലെ തന്നെ കയ്യിൽ കുറച്ച് ക്യാഷ് വേണം ഇപ്പോൾ മനസ്സിലായി. ഞാൻ വെറും കാർഡ് ആയിട്ടാണ് പോയത്. കാർഡ് ചേർത്തിച്ച് പിന്നെ അവിടെ ATM ഉണ്ടാണ്ട് അവിടുന്ന് ATM എടുത്ത്, അത്ര മാത്രമേ അറിയുള്ളൂ. പെട്ടെന്ന് മഴ പെയ്തു. ഡ്യൂഡി മഴ പെയ്യാനാവുന്നുണ്ടോ ഒക്കെ കൂടി നോക്കിക്കോന്നൊക്കെ പറഞ്ഞിട്ടാണ്. പ്രാവശ്യം എന്തേ ആവോ. ഇതിപ്പോ നമ്മള് വീട്ടിലെത്തി. വീട്ടിലെത്തിപ്പോ ഞാൻ ന്യൂട്ടിലും കൂട്ടിട്ട് ബ്രെഡ് ഒന്ന് കഴിക്കായിരുന്നു. പല്ലിന്റെ അവിടെ കൊട്ടി പിടിച്ചിട്ട് ഞാൻ അൺബോക്സ് ചെയ്യും. നമ്മളെ ഈ എന്തുകൊണ്ട് ഓവൻ വാങ്ങിയെന്ന് പറയാദ്യം? എനിക്ക് കേക്ക് ഉണ്ടാക്കി കളിക്കാനോ? കേക്ക് ഉണ്ടാക്കി കളിക്കാനാണോ അതോ കളിക്കാനാണോ? സത്യം പറയണോ? ഞാനിപ്പോ ഞാൻ അവിടെ നോക്കിയപ്പോ 3,000 രൂപ 5,000 രൂപയൊക്കെ ഇതുണ്ട്. പക്ഷെ നമ്മള് വാങ്ങി 14,000. സാംസങ്ങിന്റെ ഒക്കെ ഏകദേശം 28,000 30,000 രൂപയൊക്കെ ഇട്ടുണ്ട്. ഞാൻ ഓൺലൈനിൽ കണ്ടു, പക്ഷെ സംഭവങ്ങളൊന്നും ആളെ കാണുന്നില്ല. എന്താ അറിയില്ല, അവിടുത്തെ ഏറ്റവും നല്ല അത്യാവശ്യം ഒരു ക്വാളിറ്റിയുള്ള എന്താണ് ഈ അൺബോക്സ് ചെയ്ത്. പെട്ടെന്ന് അൺബോക്സ് ചെയ്ത് വീഡിയോ ഒക്കെ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, ലൈക്ക് ചെയ്തിട്ട് കണ്ടാ മതി. ഇപ്പൊ ലൈക്ക് അടിക്കുക. യാ ചെയ്തു ചെയ്തു അൺബോക്സിങ് ഡ്യൂഡി ഇതാക്കുന്നത്. അൺബോക്സ് ചെയ്യുന്നു ആ കത്തിയുടെ. ഇന്നലെ ഇതേമാതിരി ഒരു പെട്ടിയിൽ കടന്ന ആളാണ്. ആ പെട്ടിയിൽ കടന്നിട്ട് പൈസ വാങ്ങിട്ട് ആ പെട്ടി അൺബോക്സ് ചെയ്തു. ദാറ്റ്സ് ക്രേസി ബ്രോ. മല്ല മല്ല ഓവൻ എന്തെങ്കിലും പറ്റും പൊട്ടത്തി. ഓവൻ എടുക്കുന്ന ഞാൻ സ്വപ്നത്ത് പോലും വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു ഈ എന്താ സ്മാർട്ട് വാച്ചോ അങ്ങനെ എന്തെങ്കിലും എടുക്കുന്നതാണ്. പക്ഷെ നമ്മൾ കുറെ ഗൈസ് നമ്മളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ഇത് താഴത്താണ് ഗൈസ്, ഇങ്ങനെ തന്നെ ആണ് ഗൈസ്. ഓക്കെ, ഞാൻ തന്നെ തെറ്റിപ്പിച്ചു പോയി. ഇപ്പൊ ഇതാണ് നമ്മളുടെ സാധനം. കുഞ്ഞു ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ വാങ്ങിയതാണ്, എന്റെ പൈസക്ക് വാങ്ങിയതാണ്. സോ ഇതൊന്ന് കവറൊക്കെ ഒന്ന് ഓപ്പൺ ആക്കി. ഇതെന്താ അറിയില്ല, ഇവിടെ ചെറിയൊരു ചതുക്കണേ. കാറിൽ വെക്കും പറ്റിയ അതോ ലുലുവിന്റെ അടുത്തുള്ള ലുലു?
വെച്ച് എങ്ങനെ ആവാനാ? ഓക്കേ, അവര് അവരുടെ അടുത്തുള്ള സംബന്ധം ആട്ടോ. ഇവിടെ ലുലുക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഇവിടെ റെഡി ആക്കണം. അപ്പൊ ഇതാണ് ഇതിന്റെ ഉള്ളിൽ കിട്ടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ, എന്തൊക്കെയോ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ. ഗ്രില്ല് ചെയ്യേണ്ട സംഭവം, ഗ്രില്ല് ചെയ്യണത് മാത്രല്ലേ, വേറൊന്നുമില്ല. കേക്കിന്റെ കേക്കിന്റെ സംഭവങ്ങളില്ല. ഇതെന്താ ഇത് തിരിക്കാൻ അടക്ക വെക്കെ വെക്കെ, എന്തൊക്കെയോ സാധനങ്ങൾ ഉണ്ട്. അതല്ല പാത്രം ഇങ്ങനെ തിരിയുന്ന സംഭവം, അതിന്റെ വേണ്ടില്ല. ഇവിടെ ഇങ്ങനെ തിരിയുന്ന സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്യണം. ഇപ്പൊ അവിടെ നിക്കട്ടെ, ഞാൻ സമയം പോലെ ചെയ്തരട്ടോ. ഇതിപ്പോ ഓവനിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, വേറെ ഒന്നല്ല, രണ്ട് സ്ഥലത്ത് ചതുക്കല്ല, അതെങ്ങനെ പറ്റിയില്ല. രണ്ട് സ്ഥലത്ത് അപ്പൊ ചിലപ്പോ ഒന്ന് റീപ്ലേസ് ചെയ്യാൻ നോക്കട്ടെ, അതിന്റെ വർക്കിംഗ് കണ്ടീഷൻ ഒന്ന് നോക്കട്ടെ. അതിന്റെ പ്ലഗ് ഇവിടെ കറക്റ്റ് ആയിട്ട് കിട്ടില്ല, അടുക്കളത് കിച്ചണിന്റെ പ്ലഗ് ആയിക്കില്ലേ. അപ്പൊ ഞാൻ അപ്പൊ അത്രക്കാണ് സംഭവങ്ങൾ വേറെ പ്രത്യേകിച്ച് ഒന്നല്ല. 30,000 ഇന്ന് അത്ര തീർത്തി, ഏകദേശം 20,000 20 കഴിഞ്ഞ് ഇനി ഒരു 10 rupees ബാക്കി ഉണ്ട്. അത് ഇവിടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇവിടെ തലയിൽ നിന്നോട്ടെ നോക്ക. 30 തീരുമായിരുന്നു. കാരണം വെച്ചാല് ഒരു സാധനം പ്രൊഡക്റ്റ് ആളെ ഓഫർ ഉണ്ട്, അപ്പൊ അപ്പം തന്നെ ബില്ല് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ കാർഡ് എടുത്തത്. അപ്പൊ കാർഡ് എന്താ പ്രശ്നം? പിന്നെ ഞാൻ ATM ലുലുവിന്റെ ഉള്ളിൽ തന്നെ ATM പോയി രണ്ട് പൈസ എടുത്ത് എടുക്കാനും കഴിയുന്നില്ല. പിന്നെ വേറൊരു സ്ഥലത്ത് കയറി എടുത്തപ്പോഴാണ് ക്യാഷ് കിട്ടിയത്. 20 rupees ഒരു ദിവസം എടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് 20 rupees ഒരു ദിവസം ATM കാർഡ് പോയി എടുക്കാനുള്ളൂ. പിന്നെ UPI ട്രൈ ചെയ്ത് നോക്കി, UPI വർക്ക് ആവുന്നില്ല. കേസ് എന്റെ പാസ്വേഡ് എറുന്നൊക്കെയാണ് പറഞ്ഞത്. എന്നോട് മൊത്തം മറന്നത് എന്താ പാസ്വേഡ് നോക്കുക, എത്രക്കും പാസ്വേഡ് തലയിലുണ്ടല്ലേ, പല സ്ഥലത്തും പല പാസ്വേഡാണ്. ഓക്കെ, എനിവേ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എടുക്കണ്ടപ്പോ അത് നമുക്ക് നാളെ കാണിച്ചു. ഞാൻ വിചാരിക്കുന്നത് അതെന്താ പറയുന്നത്, മെയിൻ സംഭവമാണ്, മെയിൻ ആയിട്ടുള്ളതാണ്. എനിക്ക് വേണ്ടി മേടിച്ചു, ഞാൻ എനിക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടി വാങ്ങി തന്ന ഗിഫ്റ്റ് ആണ്. ഗൈസ് വേറെ കുറെ സാധനങ്ങൾ വാങ്ങി നോക്കാം. അപ്പൊ പിന്നെ ഇത് എടുക്കാന്ന് വിചാരിച്ചു, സബ്സ്ക്രൈബ് ചെയ്യാം. നാളെ വരുന്ന 5 PM ഓക്കെ.